श्वेतवाराहकल्पे वैवस्वते मन्वन्तरे अष्टाविंशतितमे कलियुगे कलिप्रथमचरणे एकवृन्द सप्तनवतिकोटि नवविंशतिलक्ष नवचत्वारिंशत्सहस्र अष्टदशाधिकशततमे वृष्टिवर्षे विजोतिसंवत्सरे ग्रीष्मऋतौ आषाढमासे शुक्लपक्षे द्वादशीतिथौ प्रातःकाले शुभमुहूर्ते जम्बुदीपे भरतखण्डे आर्यावर्तान्तर्गते भारतराष्ट्रे केरलप्रान्ते मलप्पुरं जनपदे करुवारकुण्डग्रामे अरविन्दविद्यालये राष्ट्रशिक्षासिद्ध्यर्थम् अस्माभिः अत्र ज्ञानयज्ञ क्रियते। ॐ अमृतोपस्तरणमसि स्वाहा। ॐ अमृताभिधानमसि स्वाहा। ॐ सत्यं यशस्वीर्मयि श्री श्रयतां स्वाहा। ॐ वाङ्मास्येऽस्तु। ॐ नासोर्मे प्राणोऽस्तु। ॐ अक्ष्णोर्मे चक्षुरस्तु। ॐ कर्णयोर्मे श्रोत्रमस्तु। ॐ वाकोर्मे बलमस्तु। ॐ ऊर्वोर्म ओजोऽस्तु। ॐ अरिष्ठानि मे अङ्गानि तनोस्तन्वा मे सह सन्तु। ॐ विश्वानि देवसविदर्दुरितानि परासु वा यद्भद्रं तन्न आसु वा हिरण्यगर्भसमवर्तदाग्रे बोधस्य जातपतिरेक आसीत् सदाधार पृथिवीं द्यामुमे मां तस्मै देवाय हविषा विधेम य आत्मदा भरदा यस्य विश्व उपासते प्रशिष्यं यस्य देवा यस्य छायामृतं यस्य मृत्यो कस्मै देवाय हविषा विधेम य प्राणतो निमिषतो महित्वैग इद्राजा जगदोपभूव य ईशे अस्य द्युपदश्च दुष्पदा कस्मै देवाय हविषा विधेम येन द्यौरुग्रा पृथिवी च दृढा येन स्वस्थमिदं येन नागा यो अन्तरिक्षे रजसो विमाना कस्मै देवाय हविषा विधेम प्रजापदेन त्वदेदान्यन्यो विश्व जातानि परिदा बभूव यत्कामास्ते जुहुमस्तन्यो अस्तु वयं स्यामः पदयोरयीणां स नो बन्धुर्जनिता सविधाता धामानि वेदा भुवनानि विश्व यत्र देवा अमृतमानशानास्तृतीये नामन्नधैर्ययन्द अग्नेन यः सुपधाराये अस्मान् विश्वानि देवा वयुनानि विद्वान् युयोध्यस्मज्जुहुराणमेनो भूयिष्ठान्ते नम उक्तिं विधेम। ॐ भूर्भुवस्वः। ॐ भूर्भुवस्वर्द्वैरिव भूम्ना पृथिवीव वरिम्ना तस्यास्ते पृथिवी देवयजनी पृष्ठेऽग्निमन्नादमन्याद्यायदे। ॐ उद्बुद्ध्यस्वाग्ने प्रतिचाग्रिकी त्वमिष्टापूर्ते संसृजेधामयं च अस्मिंस्तथस्ते अध्युत्तरस्मिन् विश्वे देवा यजमानश्च सीदता। ॐ अयं त हिद्म आत्मा जातवेदस्तेनेद्यस्ववर्धस्वच्छेदवर्धयच्चास्मान् प्रजया पशुभिर्ब्रह्मवर्चस्सेनान्नाद्येन समाधय स्वाहा।
इदमग्नये जातवेदसे इदं नमः ॐ समिधाग्निं दुवस्यदकृतेर्बोधयदातिथिम् अस्मिन् हव्याजुहोदन स्वाहा इदमग्नये इदं नमः ॐ सुसमिद्धाय शोचिषे कृतं तीव्रं जुहोदन अग्नये जातवेदसे स्वाहा इदमग्नये जातवेदसे इदं नमः ॐ तं त्वा समिद्भिरङ्गिरो कृतेन वर्धयामसि बृहश्चोभाय विष्ठे स्वाहा इदमग्नये अङ्गिरसे इदं नमः ॐ अयं त इद्म आत्मा जातवेदस्तेनेद्यस्वर्धस्वच्छेदवर्धयच्चास्मान् प्रजया पशुभिर्ब्रह्मवर्चस्सेनान्नाद्येन समेधय स्वाहा इदमग्नये जातवेदसे इदं नमः ॐ अदिदेनुमन्यस्व ॐ अनुमदेनुमन्यस्व ॐ सरस्वत्यनुमन्यस्व ॐ देवसविदप्रसुवयज्ञं प्रसुवयज्ञपदिं भगाय दिव्यो गन्धर्वकेतभूकेतन्यः पुनादुवाजस्पतिर्वाजं नः स्वदतु ॐ अग्नये स्वाहा इदमग्नये इदं नमः ॐ सोमाय स्वाहा इदं सोमाय इदं नमः ॐ प्रजापदये स्वाहा इदं प्रजापदये इदं नमः ॐ इन्द्राय स्वाहा इदं इन्द्राय इदं नमः सूर्यो ज्योतिर्ज्योतिसूर्यस्वाहा ॐ सूर्यो वर्चो ज्योतिवर्चस्वाहा ॐ ज्योतिसूर्यसूर्यो ज्योतिस्वाहा ॐ सजुर्देवेन सवित्रा सजुषस्येन्द्रवत्या जुषाणः सूर्यो वेदुस्वाहा ॐ भुजग्नये प्राणाय स्वाहा इदमग्नये प्राणाय इदं नमः ॐ भुवर्वायवे अबानाय स्वाहा इदम् अबानाय इदं नमः ॐ स्वरादित्याय व्यानाय स्वाहा इदमादित्याय व्यानाय इदं नमः ॐ भुर्भुवस्वरग्निवायुवादित्येभ्यः प्राणापानव्यानेभ्य स्वाहा इदमग्निवायुवादित्येभ्यः प्राणापानव्यानेभ्य इदं नमः ॐ आपो ज्योतिरसोमृतं ब्रह्मभुर्भुवस्वरूं स्वाहा ॐ यां मेधां देवगणा पितरश्चोपासते तया माम् अद्य मेधयाग्ने मेधाविनं कुरु स्वाहा ॐ विश्वानि देवसविदर्दुरिदानि परासुवा यद्भद्रं दन्न आसुव स्वाहा ॐ अग्नेनय सुभधाराये अस्मान् विश्वानि देव वयुनानि विद्वान् युयोध्यस्म जुहुराणमेनो भूयिष्ठां ते नम उक्तिं विधेम स्वाहा भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा ॐ राष्ट्राय स्वाहा इदं राष्ट्राय इदं नमः ॐ राष्ट्राय स्वाहा इदं राष्ट्राय इदं नमः
ॐ राष्ट्राय स्वाहा इदं राष्ट्राय इदं नमः ॐ सर्वं वैपूर्णं स्वाहा ॐ सर्वं वैपूर्णं स्वाहा ॐ सर्वं वैपूर्णं स्वाहा ॐ तत्सत् ब्रह्मार्पणमस्तु ॐ तत्सत् ब्रह्मार्पणमस्तु ॐ तत्सत् ब्रह्मार्पणमस्तु शान्ति परीक्षं शान्ति पृथ्वी शान्ति आप शान्ति ओषधय शान्ति वनस्पतय शान्ति वाय शान्ति ब्रह्म शान्ति सर्वं शान्ति शान्तिरेव शान्ति सामां शान्तिरेधि ॐ शान्ति शान्ति शान्ति
यमनादम
आदत्ते आचार्य पादम आदत्ते पादम शिष्यस्व मेधया पादम शिष्यस्व मेधया पादम सब्रह्मचारिभ्यां पादम सब्रह्मचारिभ्यां पादम कालक्रमेण च पादम कालक्रमेण च अमृतवचनम् विद्या अमृतम अश्नुदे विद्य कोंडे अमरत्वम नेडुनु नमस्ते സ്നേഹനിറഞ്ഞ എൻ്റെ രക്ഷിതാക്കളെ, അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് നമ്മളെ ലോകം മുഴുവൻ ബാധിച്ചുകൊണ്ടിരിക്കുന്ന കോവിഡ് എന്ന മഹാമാരിയുടെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ എങ്ങനെ സന്തോഷിക്കുക എന്നും എങ്ങനെ സന്തോഷിക്കാതിരിക്കുക എന്നും നമുക്കിപ്പോൾ നിശ്ചയമില്ല. കാരണം ആർക്കാണ് എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട ആർക്കാണ് സംഭവിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ സഹോദരന്മാരിലോ സഹോദരിമാരിലോ ആർക്കാണ് സംഭവിക്കുന്നത് ഈ കോവിഡ് എന്ന മഹാമാരി അവസ്ഥയിൽ. നമ്മൾ പുതിയൊരു അധ്യയന വർഷം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കളിയുടെയും നമ്മുടെ പുതിയൊരു അധ്യയന വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും സമാഗമമായിട്ട് എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ സന്ദേശം അവസാനിക്കുന്നു. വിദ്യാനികേതൻ, ഇന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ വിദ്യാനികേതന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ വിദ്യാനികേതൻ വിദ്യാലയത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായിട്ടുള്ള മല്ലിക ചേച്ചി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും. വിനീതമായ നമസ്കാരം. നമ്മളെ ഇന്ന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുകയാണ്. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ വളരെ പരിമിതമായ രീതിയിലാണ്, നമ്മൾ ഇന്നിവിടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇന്നിവിടെ പ്രവേശനോത്സവം നടത്തുന്നത്. നമ്മുടെ വിദ്യാനികേതൻ കുടുംബത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ളെയെല്ലാം എന്താണ് വിദ്യാനികേതൻ എന്നുള്ളത് മനസ്സിലാക്കി തരുക എന്നതാണ് ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. കോവിഡിനെ പ്രതിരോധിക്കാൻ നമുക്ക് വേണ്ടത് പ്രതിരോധ ശേഷിയാണ്, പ്രതിരോധ ശേഷിക്കുള്ള മരുന്നുകളാണ് എന്ന് സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു പാഠ്യപദ്ധതിയാണ് വിദ്യാനികേതൻ കാഴ്ചവെക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ആഗ്രഹിക്കുകയാണ്. വിദ്യാ ആലയം, വിദ്യാ നികേതനം, ഇത് രണ്ടും ഒരേ അർത്ഥത്തിലുള്ള പദങ്ങൾ തന്നെയാണ്. രണ്ടിൻ്റെയും അർത്ഥം
അറിവിന്റെ വീട് എന്നാണ് അപ്പോൾ വിദ്യാലയങ്ങളും ഒരേ വിദ്യാലയത്തിനെ അപേക്ഷിച്ച് വിദ്യാനികേതനുള്ള പ്രത്യേകത എന്താണ് എന്നാണ് പറയാൻ പോകുന്നത് വിദ്യാനികേതന്റെ മുഖമുദ്രയായിട്ട് പറയുന്നത് അവിടെ നടക്കുന്ന രണ്ട് വിദ്യാഭ്യാസ പദ്ധതികളാണ് അതിൽ ഒന്നാമത്തേത് പഞ്ചാംഗ ശിക്ഷണമാണ് ഈ പഞ്ചാംഗമായിട്ടാണ് കണക്കാക്കുന്നത് പക്ഷേ പാഠ്യവിഷയങ്ങളേക്കാൾ കൂടുതൽ പഞ്ചാംഗ ശിക്ഷണത്തിനാണ് വിദ്യാനികേതൻ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് അതാണ് അതിന്റെ പ്രാധാന്യം അപ്പോൾ ഈ പഞ്ച എന്ന് പറഞ്ഞാൽ അഞ്ച് എന്നാണ് അർത്ഥം തന്നെ ഒരുപാട് പ്രാധാന്യമുള്ളതാണ് അതായത് പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് നമ്മൾ ജനിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് പഞ്ചകോശാത്മകമാണ് നമ്മുടെ ശരീരം പഞ്ച പ്രാണനുകളാണ് നമ്മുടെ ശരീരത്തിനുള്ളിലെ ചാലക ശക്തി പഞ്ച എന്ന ഈ അക്ഷരത്തിന്റെ നല്ല പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ ഉടനീളമുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ ഇതുപോലെയുള്ള പ്രാധാന്യം ഉണ്ട് എന്നതാണ് അടുത്തതായിട്ട് ഈ പഞ്ചാംഗ ശിക്ഷണങ്ങൾ ഏതെല്ലാമാണെന്ന് പരിചയപ്പെടാം ഒന്ന് മറ്റൊന്ന് സംഗീതം മറ്റൊന്ന് സംസ്കൃതം നൈതികം ഈ നമ്മുടെ പഞ്ചാംഗ ശിക്ഷണത്തിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ അതേപോലെ തന്നെ അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന ശില വിദ്യാനികേതന്റെ അടിസ്ഥാന ശിലയായിട്ട് നമുക്ക് കണക്കാക്കാവുന്ന ഒന്നാണ് ശിശുവാടിക വർണ്ണത്തിലുള്ള പല മണത്തിലുള്ള പല നിറത്തിലുള്ള പല വലുപ്പത്തിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന തോട്ടത്തിനെയാണ് നമ്മൾ പൂന്തോട്ടം എന്ന് പറയുക കുട്ടികളുടെ ഒരു പൂന്തോട്ടം തന്നെയാണ് ശിശുവാടിക ഇംഗ്ലീഷ് ആയതോടുകൂടി അതിനെ എൽ കെ ജി യു കെ ജി എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട് എന്നാൽ വിദ്യാനികേതൻ പദ്ധതിയിൽ അരുൺ ഉദയ് എന്നീ പേരിലാണ് അറിയപ്പെടുന്നത് തീർച്ചയായിട്ടും ഈ അരുൺ ഉദയ് ക്ലാസ്സുകളിലാണ് കുട്ടികളുടെ വളർച്ച ഇരിക്കുന്നത് വളർച്ചയുടെ അടിസ്ഥാനം ഇരിക്കുന്നത് അതിലെ പദ്ധതിയാണ് ഈ ശിശുവാടികയിൽ വരുന്ന ഒരു കുഞ്ഞിന്റെ മനസ്സിലെ ഈ കുഞ്ഞ് അറിവിനെ കുത്തി നിറയ്ക്കാനുള്ള ഒരു പാത്രമായിട്ടല്ല കുട്ടികളെ ശിശുവാടിയിൽ കണക്കാക്കുന്നത് നിർമ്മിക്കുന്നവരായിട്ടാണ് നമ്മൾ ഈ കുട്ടികളെ ശിശുവാടികയിൽ കണക്കാക്കുന്നത് അത്തരത്തിലാണ് ശിശുവാടികയുടെ പാഠ്യപദ്ധതി ഉണ്ടായിരിക്കുന്നത് നമുക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങളാണ് ഒന്ന് കോൺഫിഡൻസ് സെൽഫ് കോൺഫിഡൻസ് ആത്മവിശ്വാസം അതുപോലെ തന്നെ സ്വയം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തും ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആവശ്യം സ്വയം പര്യാപ്തത എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ കഴിയണം അതും രണ്ടു തരത്തിൽ പറഞ്ഞാൽ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു അവസ്ഥയാണ് ഇത് രണ്ടും കുട്ടികളിലേക്ക് വളർത്തിയെടുക്കാനാണ് ശിശുവാടികയുടെ പാഠ്യപദ്ധതിയുടെ ഉദാഹരണം പറയാം നമ്മൾ നമ്മുടെ വീട്ടില് വെള്ളവും വളവും സൂര്യപ്രകാശവും അതുപോലെ തന്നെ നമ്മുടെ സാമീപ്യവും ഒക്കെ കൊടുത്ത് നമ്മൾ ധാരാളം ചെടികൾ വളർത്തുന്നുണ്ട് ഈ ചെടികളൊക്കെ തന്നെ കോപത്താൽ ചെറിയ മാറ്റം പ്രകൃതിയിൽ വന്നു കഴിഞ്ഞാൽ അതെല്ലാം പൂർണ്ണമായി നശിച്ചു പോകാറുണ്ട് അതും നമ്മൾ കാണാറുണ്ട് പക്ഷെ എന്നാൽ വെള്ളവും വളവും നമ്മൾ കൊടുക്കാതെ സ്വയം വളർത്തി പടർന്നു പന്തലിച്ച് നല്ല പോകേണ്ട ദിക്കിൽ പോയി വെള്ളവും ഭക്ഷണവും ഒക്കെ സ്വീകരിച്ച് വളരുന്ന വലിയ വൃക്ഷങ്ങളാകട്ടെ അവർക്ക് പ്രകൃതിയിൽ എന്ത് ദുരന്തങ്ങൾ വന്നാലും അവയെ അത് ബാധിക്കുന്നില്ല അവർ നശിക്കുന്നില്ല വിശ്വസിക്കുന്നു അവർ ഏത് പ്രതിസന്ധിയെയും മറികടക്കും എന്നുള്ളത് പക്ഷെ നമ്മൾ ഊട്ടി ഊട്ടി വളർത്തുന്ന ചെടികൾക്ക് അതിനുള്ള ആത്മവിശ്വാസമില്ല അല്ലെങ്കിൽ അവർ സ്വയം പര്യാപ്തത നേടിയും പടർന്ന് പന്തലിച്ചും അവയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നു അതുകൊണ്ട് നിലനിൽക്കുന്നു അപ്പോ ഈ തരത്തിലുള്ള ആത്മവിശ്വാസവും സ്വയം പര്യാപ്തവും കുട്ടികളിലേക്ക് കൊടുക്കുക എന്നതാണ് ശിശുവാടിക പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ ഉദ്ദേശം ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾ തെളിവാണ് ഇത്രയും ആകർഷകമായ വിദ്യാലയങ്ങൾ ചുറ്റുപുറമുണ്ടായി ബന്ധപ്പെടാനും ഇവിടെ അംഗമാകാനും നിങ്ങൾ കാണിച്ച ഈ മനസ്സ് ഇതിന്റെ ഒരു ചെറിയ തെളിവായിട്ട് ഞാൻ എടുക്കട്ടെ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു നിങ്ങൾ നിങ്ങൾ
മാറ്റങ്ങൾ സാധിച്ചേക്കും। ഇത് വെറുമൊരു പൊള്ളയായ വാഗ്ദാനമായി കരുതരുത്, ഞങ്ങൾ 100% ഉറപ്പ് തരുന്നു നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ ഏറെ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമെന്ന്। അതിനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി എടുത്തതിനാണ് നിങ്ങളോട് നന്ദി പറയേണ്ടത്। സമയത്തെ ഞാൻ വിവേകാനന്ദന്റെ ശ്രീ വിവേകാനന്ദ കടമെടുക്കുകയാണ്। അദ്ദേഹം പറയാറുണ്ട്, വിലകൂടിയ വാച്ചുകൾ ക്ലോക്കുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കും, നമുക്ക് വാങ്ങാൻ സാധിക്കും। അതുപോലെ തന്നെ ഒരുപാട് പൈസ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വിലപിടിച്ച വലിയ ബുക്കുകൾ പുസ്തകങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കും, പക്ഷേ അറിവുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കില്ല, എത്ര പൈസ ഉണ്ടെങ്കിലും സാധിക്കില്ല। അതുപോലെ തന്നെ വലിയ വലിയ വീടുകൾ നമുക്ക് നിർമ്മിക്കാൻ സ്നേഹമുള്ള ഒരു കുടുംബത്തെ വാങ്ങാൻ നമുക്ക് സാധിക്കില്ല। അപ്പൊ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നഷ്ടപ്പെടാൻ അനുവദിക്കാതെ അറിവുകൾ പകർന്നു കൊടുത്തുകൊണ്ട് നല്ല സ്നേഹമുള്ള കുട്ടികളായിട്ട് നമ്മുടെ കുട്ടികളെ നമുക്ക് വളർത്തിയെടുക്കാം। അതിനു പറ്റിയ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ശിശുവാടികയിൽ ഉണ്ടാവുക, വിദ്യാനികേതന്റെ അതാണ്। അപ്പോ ഈ കുട്ടികൾ എത്ര വളർന്നു, എങ്ങനെ വളർന്നു വന്നിരിക്കുന്നു എന്നതിലാണ് അവരുടെ മൂല്യമിരിക്കുന്നത്। മൂല്യവത്തായ ആ കുട്ടികളെ അമൂല്യ നിധികളായിട്ട് അവരെ വളർത്തുവാൻ വിദ്യാനികേതന്റെ പഞ്ചാംഗ ശിക്ഷണവും ശിശുവാടികയും നമ്മളെ സഹായിക്കട്ടെ। നമസ്തേ പ്രിയപ്പെട്ട കുട്ടികളെ,